ഹരിയേട്ടൻ ഇവിടെ നിന്ന് ഇങ്ങനെയല്ലല്ലോ പോയത്. പിന്നെ എങ്ങനെയാ പോയത്? നീ സാധാരണ പോസ്റ്റ് ഓഫീസിൽ പോകുന്നത് പോലെ യൂണിഫോമിൽ സൈക്കിൾ എടുത്തല്ലേ? പക്ഷെ തിരിച്ചു വന്നത് അങ്ങനെയല്ലല്ലോ. ഹരിയേട്ടന്റെ യൂണിഫോം സൈക്കിളും എവിടെ? അത് പിന്നെ ഷർട്ടി ചെളിയായപ്പോ മാറ്റിയതാ. അപ്പൊ ഈ ഷർട്ട് എങ്ങനെയാ ഹരിയേട്ടന് കിട്ടിയത്? അത് ഞാൻ കൊണ്ടുപോയി. അതിനിപ്പ എന്താ? അപ്പൊ ഷർട്ട് ചെളിയാവുന്ന നേരത്തെ അറിയാമായിരുന്നു നിനക്ക്. അല്ല, അതും ശരിയാണല്ലോ. ഹരിയേച്ച ഷർട്ടും പൊതിഞ്ഞോണ്ടാണ് പോയത്. സൈക്കിൾ എവിടെയാ ഹരിയേട്ടന്റെ? സത്യത്തിൽ ഇന്ന് എന്താ സംഭവിച്ചത്? ഓളിക്കണ്ട, പറ. നീ കള്ളം പറയാൻ ഇനി ഒത്തിരി പഠിക്കണം ഹരി. നിനക്ക് ഇതെന്താ പറ്റിയത്? അത് പറ. നിന്നെ അന്വേഷിച്ച് ശ്രീധരം വന്നിരുന്ന് അറിഞ്ഞിരുന്നോ? ഏതോ ശ്രീധരൻ? സഹകരണ ബാങ്കിലെ അക്കൗണ്ടന്റ് ശ്രീധരൻ. കേട്ടിട്ടില്ലേ? ഇത്രയും നേരം ഹരിയേട്ടിന് വേണ്ടി കാത്തിരുന്നിട്ട് ഇപ്പൊ പോയതേ ഉള്ളൂ. ശ്രീധരൻ സാറോ? ഞാൻ കണ്ടായിരുന്നു. അല്ല, എന്തിനാ വന്നത്? തമ്മിൽ കണ്ടിട്ടും ഒന്നും പറഞ്ഞില്ലേ എന്തിനാ വന്നതെന്നും കാത്തിരുന്നതെന്നും. ഇല്ലെങ്കി ഇതാ പിടിച്ചോ. ഹരിയേട്ടൻ എവിടെയാ പോയതെന്ന് പറ. നിങ്ങൾ ഇന്ന് എന്തോ പ്ലാൻ ചെയ്ത് പോയതാ. ഒളിച്ചും ബാത്തും ചെയ്യേണ്ട എന്ത് കാര്യം നിങ്ങൾക്കുള്ളത്? ഒന്നാമതേ മനസ്സിനൊരു സുഖമില്ല, അതിന്റെ കൂടെ ഇതും കൂടി താങ്ങാൻ വയ്യ, അതുകൊണ്ട് ചോദിക്കുന്നതാ. മോളെ, എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, ആകെ ഒരു ക്ഷീണം. നിങ്ങൾ ഇന്നൊക്കെ ഒളിച്ചും ബാത്തും എനിക്ക് എന്താ ലളിത ചെയ്യാനുള്ളത്? ഒന്നുമില്ല. കുറെ ദിവസമായിട്ട് മനസ്സിനൊരു സുഖമില്ല, കിടന്നിട്ട് ഉറക്കമില്ല, വിശപ്പില്ല, ദാഹമില്ല. ദേവുവിന്റെ കാര്യങ്ങൾ അറിഞ്ഞ് സഹിക്കാൻ വയ്യാതായപ്പോ ഞാൻ അവിടം വരെ ഒന്ന് പോയി. ഇല്ലെങ്കിൽ ഞാൻ ചങ്ക് പൊട്ടി ചത്തുപോയെന്ന് എന്റെ ലളിത. അന്നേരം എന്റെ പൊട്ടബുദ്ധി തോന്നിയ ഉപായമായിരുന്നു ഇതൊക്കെ. കേട്ടോ മോളെ, ഹരി ദേവുവിനെ കാണാൻ പോയതാണെന്ന്. എന്നിട്ട് എന്താ മോനെ അവിടെ വിശേഷം? കണ്ണിൽ കണ്ടതും കാതിൽ കേട്ടതും ഒക്കെ വിശ്വസിക്കണം എന്നാണല്ലോ പൊതുജനം. പക്ഷേ തമ്പുരാൻ മഠത്തിൽ കണ്ടതൊക്കെ നടക്കാൻ പാടില്ലാത്തതാണോ അതോ നടക്കേണ്ടിയിരുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഹരിയേട്ടൻ എന്താ പറഞ്ഞു വരുന്നത്? തമ്പുരാൻ മഠത്തിൽ നിന്ന് മഹേശ്വരി അമ്മയും മക്കളും ചെറുമക്കളും എന്നേക്കുമായിട്ട് പടിയിറങ്ങി. എനിക്കതിന് സാക്ഷ്യം വഹിക്കേണ്ടിയും വന്നു.